Hello guys, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളിതുവരെ ചാനലിൽ കാണിക്കാത്തല്ലേ നമ്മളിതുവരെ പർച്ചേസ് ചെയ്യാത്ത ഒരു അടിപൊളി മീനിനെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു ഫ്ലവർ ഓൺ ആണ്, ഒരു ബേബി സൈസ് ഒരു ഹെഡ് പോപ്ഡ് ആയിട്ടുള്ള ഒരു ഫ്ലവർ ഓൺ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫ്ലവർ ഓണിനെ പറ്റിയുള്ള A to Z കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ബേസിക് ആയിട്ട് ഫ്ലവർ ഓണിനെ വളർത്തുന്ന ഒരാൾ അല്ലെങ്കിൽ വാങ്ങാൻ പോകുന്ന ഒരാൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ തന്നെ ബെസ്റ്റ് റേറ്റിൽ ഫ്ലവർ ഓണിന് കിട്ടുന്ന ഒരു സോഴ്സും കൂടി അന്ന് പരിചയപ്പെടുത്തരാം. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. നമ്മുടെ ഒരു ചാനൽ അതിൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക, യൂസ്ഫുൾ ആയി തോന്നുന്നതിൽ ഷെയറും ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ഫ്ലവർ ഓൺ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ തിരുവള്ളൂർ എന്ന് പറഞ്ഞാൽ വടകര തിരുവള്ളൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ ഫ്ലവർ ഓൺ ഉള്ളത്. അപ്പോൾ അവിടെ കൊണ്ടുതരാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ കുറേ കാലമായിട്ട് ഇങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു നല്ലൊരു ഫ്ലവർ ഓൺ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് ഫ്ലവർ ഓൺസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ തിരുവള്ളൂർ. നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ ഏതാണ്ട് അവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തുള്ളൊരു സ്റ്റോപ്പിലുണ്ട്, വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഫ്ലവർ ഓൺ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ട് ഫ്ലവർ ഓൺ ആയിട്ട് വന്നിട്ടുണ്ട്. പുള്ളി ബ്രീഡറാണ് ഈ ഒരു ഫ്ലവർ ഓണിൻ്റെ. അപ്പം ഇപ്പോൾ കുറച്ച് സാധനമൊക്കെ ഒന്ന് നിർത്തിയതാണ്. അപ്പം പുള്ളിയുടെ അടുത്തുള്ള കുറച്ച് സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നതുകൊണ്ട് നമ്മളും അങ്ങനെ എടുത്താണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലവർ ഓൺ. ഇനി എന്തായാലും നമുക്ക് തിരിച്ച് വീട്ടിലെത്തിയിട്ട് നല്ല വൃത്തിയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് നേരെ നമ്മളെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലെത്തിയിട്ട് ഇവനെ റിലീസ് ചെയ്യണം. അപ്പോൾ എന്തായാലും പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി നമ്മളെ ഫ്ലവർ ഓൺ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ടാങ്കൊക്കെ ഞാൻ ആദ്യം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു റിലീസ് ചെയ്യുന്ന വീഡിയോ ഒന്നും ഇടാത്തത് എന്താ വെച്ചാൽ ഇതിനധികം സ്ട്രെസ് നടിപ്പിക്കേണ്ട, പുതുതായിട്ട് വരുന്നൊരു മീനല്ലേ, അതുകൊണ്ടാണ്. കാരണം ഫ്ലവർ ഓൺ പെട്ടെന്ന് സ്ട്രെസ് വരും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കളറൊക്കെ ഫെയ്ഡായി പോകുന്നൊരു സീനുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇതിനെ നമ്മളെ ടാങ്കിലേക്കൊക്കെ റിലീസ് ചെയ്ത് ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. ഫീഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് ഒരു നൈറ്റൊക്കെ ആയപ്പോഴേക്ക് പുള്ളി അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തന്നെ ചിക്കനൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്ലവർ ഓണിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു 4-5 സൈസുള്ള ഒരു സൂപ്പർ റെഡ് ഡ്രാഗൺ അഥവാ SRD എന്ന് പറഞ്ഞ ഒരു ടൈപ്പാണ്. ഒരു ബേബിനാണ്. ചെറിയ രീതിയിലൊരു ഹെഡ് പോപ്പൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു കളറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ഫീഡൊക്കെ കൊടുത്ത് ഇത് വലുതായി വരുമ്പോൾ ഇതിന് കളറേഷനും ഹെഡ് പോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് വരും. അപ്പോൾ നമുക്ക് അടുത്ത ഫ്ലവർ ഓണിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ നമ്മളൊരു ഫ്ലവർ ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാൻമെയ്ഡ് അല്ലെങ്കിൽ മനുഷ്യൻ നിർമ്മിച്ച ഒരു ഹൈബ്രിഡ് സിക്ലിഡ് വെറൈറ്റി ഫിഷാണ്. അപ്പോൾ നമ്മളൊരു അക്വേറിയം ട്രേഡ് അല്ലെങ്കിൽ ഓർണമെന്റൽ ട്രേഡിൽ നല്ലൊരു സ്പെഷ്യൽ ആയിട്ടുള്ള പൊസിഷനുള്ള അത്യാവശ്യം നല്ല മാർക്കറ്റിൽ റേറ്റ് ഉള്ള ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള മീൻ തന്നെയാണ് നമ്മളൊരു ഫ്ലവർ ഓൺ. ഇതിൻ്റെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള അല്ലെങ്കിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ അവരെ ഹെഡിൽ ഉണ്ടാകുന്ന ഒരു ഹമ്പാണ്. അപ്പോൾ അവരെ ബാക്കിയുള്ള മീനുകളൊന്നും ഒരു സ്പെഷ്യലായിട്ട് കാണുന്നത് ഈ ഒരു ഹമ്പ് ഉള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഹമ്പ് പെട്ടെന്ന് നമ്മൾ കാണുമ്പോൾ വിചാരിക്കുക എന്താ വെച്ചാൽ ഇതിനകത്ത് ബ്രെയിനാണ് ഈ ഫിഷിൻ്റെ എന്നാണ്. പക്ഷെ ബ്രെയിൻ അല്ല, ഇതിനകത്ത് ഫാറ്റും അതേപോലെ തന്നെ വാട്ടറുമാണ് ഉള്ളത്. ഈ ഒരു മീൻ ആദ്യമായിട്ട് തന്നെ ഡെവലപ്പ് ചെയ്ത് മലേഷ്യയിലും തായ്ലൻഡിലും തായ്വാനിലായിരുന്നു. അപ്പോൾ 1990 മലേഷ്യയിലുള്ളൊരു അക്വേറിയം മാർക്കറ്റിലായിരുന്നു ഈ ഒരു മീൻ ആദ്യമായിട്ട് സെയിലിനെത്തിയിരുന്നത്. പിന്നെ അത് ഏഷ്യൻ കൺട്രീസിലൊക്കെ എത്തി. ഇപ്പോൾ വേൾഡ് വൈഡിൽ ഒരു പോപ്പുലാരിറ്റി ഉള്ള ഒരു ഫിഷായിട്ട് മാറിയിട്ടുണ്ട്. അടുത്ത നമുക്ക് ഒരു ഫ്ലവർ ഓണിനെ നമ്മൾ വാങ്ങി അതിനെ വളർത്തേണ്ട ഫുൾ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫ്ലവർ ഓൺ എടുക്കാൻ പോവുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഷോപ്പിലോ അല്ലെങ്കിൽ വേറെ എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും എപ്പോഴും ഒരു SRD അല്ലെങ്കിൽ ഒരു ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു വേരിയൻറ്റിനെ തന്നെ ചൂസ് ചെയ്യുക. നമ്മൾ വലിയ വേരിയൻറ്റിനെ ചൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ SRD ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒതുങ്ങുന്ന റേറ്റിനൊക്കെ കിട്ടും. അതിന് ഓരോ ഗ്രേഡ്സും അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചൊക്കെ റേറ്റ് മാറും. അപ്പോൾ ഏറ്റവും നോർമലായിട്ടുള്ളൊരു ക്വാളിറ്റി നമ്മൾ വാങ്ങുക. അപ്പോൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു അക്വേറിയം ട്രേഡിൽ ഒരു ബിസിനസ് മൈൻഡായിട്ട് കാണുന്ന ആൾക്കാർ ശരിക്കും ഒരു ഫ്ലവർ ഓൺ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റീനെ ശരിക്കും സ്പോയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഫ്ലവർ ഓണിൻ്റെ ബേബി സൈസിലെ ഒരു മെയിൽസിനൊക്കെ അത്യാവശ്യം ഹെഡ് പോപ്പ് ചെയ്യുന്നൊരു സ്റ്റേജ് വരും. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ തന്നെ ഒരുപാട് ഹോർമോൺസ് ഉള്ള ഒരു ഫുഡും അതേപോലെ തന്നെ ഇഞ്ചക്ഷൻസൊക്കെ അടിച്ചിട്ട് ഈ ഒരു മീനുകളെ ഒരു എന്താ പറയുക ഹെൽത്ത് ലെവൽ തന്നെ വേറെ രീതിയിൽ മാറ്റിയെടുത്തിട്ട് അവരെ ഹെഡൊക്കെ കുറച്ചുകൂടി പോപ്പ് ചെയ്ത് ഒരു ബിസിനസ് മൈൻഡിലേക്ക് എടുക്കും. അപ്പോൾ ഒരാൾ കാണുമ്പോൾ അതിന് ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ അതിനെ വാങ്ങും. അപ്പോൾ ഈ മീനിന് ഈ ഒരു ഹോർമോണൊക്കെ അടിച്ച് കയറ്റി കഴിഞ്ഞാൽ ഒരു പ്രശ്നം സംഭവിക്കുക എന്താ വെച്ചാൽ ഇവരൊരു ഫെർട്ടിലിറ്റി ലെവലൊക്കെ നല്ല രീതിയിൽ കുറയും, ലൈഫ് സ്പാൻ കുറയും, മീൻ പെട്ടെന്ന് ഡെഡ് ആവും. അതേപോലെ തന്നെ അവർക്ക് ഇമ്മ്യൂണിറ്റി ലെവൽ വളരെ ലോ ആയിരിക്കും. അപ്പോൾ അങ്ങനെ മീനിന് പെട്ടെന്ന് അസുഖമൊക്കെ വരികയാണെങ്കിൽ റിക്കവർ ചെയ്ത് കിട്ടാൻ കുറേ പാടായിരിക്കും. പിന്നെ ഗ്രോത്തിനൊക്കെ ബാധിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇതേപോലെ ഒരു മീനിനെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നെങ്കിൽ നല്ല ട്രസ്റ്റഡ് ആയിട്ടുള്ള ഫാമോ അല്ലെങ്കിൽ വീട്ടിൽ ബ്രീഡ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് എടുക്കുകയാണെങ്കിലും ഈ ബേബി സൈസിൽ ഒരു മിനിമം ഹെഡേ വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫ്ലവറോണ കാണാൻ പറ്റുന്നുണ്ടായിരുന്നല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഹെഡ് പോപ്പ് വരുന്നത് ഒരു ബേബി സൈസിന്. അപ്പോൾ ഇത് ശരിക്കും വീട്ടിൽ ചെയ്താണ്, ഒരു രീതിയിലുള്ള ഹോർമോൺ ഫുഡ് അങ്ങനെ ഒന്നും കൊടുത്തില്ല. കംപ്ലീറ്റ്ലി ചെമ്മീനും അതേപോലെ തന്നെ പെല്ലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിക്കാരിൻ്റെ ബ്ലഡ് പാരറ്റ് മാത്രം കൊടുത്ത് അങ്ങനെ സെറ്റ് ചെയ്തെടുത്താണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്ലവറോണിൻ്റെ ബേബീനെ എടുക്കുക. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ കണ്ടീഷൻ ചെയ്ത് നല്ലൊരു ലൈഫ് സ്പാൻ ഒക്കെ ഉള്ള ഒരു മീനാക്കി മാറ്റിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് നമുക്ക് പെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു മീൻ തന്നെയാണ് ഫ്ലവറോൺ. നമ്മൾ ഹ്യൂമൻസ് ആയിട്ട് പെട്ടെന്ന് ഇണങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന മീനെ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മീനെ തന്നെ ചൂസ് ചെയ്യുക. അടുത്ത നമ്മൾ ഈ ഒരു ഫ്ലവറോണിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവർക്ക് അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു 2 ഫീറ്റിൻ്റെ ഒരു ടാങ്ക് ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെ അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു എയറേഷനും അതുപോലെ തന്നെ ഫിൽട്രേഷനും ഒക്കെ വെക്കുക. പിന്നെ നമ്മൾ ഈ ഒരു ടാങ്കിൻ്റെ അകത്ത് താഴെ നമ്മൾ ഈ ഒരു സാൻഡ് അല്ലെങ്കിൽ ഗ്രേവലൊക്കെ ചെയ്യുമ്പം അത്യാവശ്യം വലിയ കല്ലുകൾ തന്നെ വെക്കുക. കാരണം ചെറിയ ചെറിയ കല്ലിൻ്റെ പീസൊക്കെ ആണെങ്കിൽ ഇവരത് കഴിക്കും, അങ്ങനെ വയറിൽ സ്റ്റക്കായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് അവർക്ക് ഡ്രിഫ്റ്റ് വുഡ് പിന്നെ ചെറിയ ചെറിയ ഗുഹകളൊക്കെ വെച്ച് കൊടുക്കുക. പിന്നെ ലൈറ്റിങ്ങിലാണ് ഇവരെ ഒരു പ്രോപ്പർ ലുക്ക് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ടുള്ള ഒരു ലൈറ്റിംഗ് കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അക്വേറിയത്തിൽ വെക്കേണ്ട കാര്യങ്ങളൊക്കെ സെറ്റായി. അടുത്ത നമുക്ക് വരെ വാട്ടർ ടെമ്പറേച്ചർ ആണെങ്കിൽ ഒരു 80 to 85 ഡിഗ്രി ഫാരൻഹീറ്റിലും pH എന്ന് പറയുകയാണെങ്കിൽ 7.4 to 8.0 എന്നുള്ള ഒരു ലെവലിലും സെറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഒരു ഫ്ലവറോണിനെ വെക്കുന്ന ടാങ്കിൽ ഇവരെ സിംഗിളായിട്ട് തന്നെയാണ് ഇടുക. കാരണം ഇവർ അത്യാവശ്യം നല്ല രീതിയിൽ അഗ്രസീവും ഒരു ടെറിട്ടോറിയൽ ആയിട്ടൊരു മീൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരു ബ്രീഡിംഗ് പേസിനൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഇതിൽ ഒന്നിൽ കൂടുതലായിട്ടുള്ള ഫ്ലവറോണിനൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അക്വേറിയത്തിൽ ചെറിയ ചെറിയ ഗ്ലാസിൻ്റെ ഡിവിഷൻ വെച്ചിട്ട് അങ്ങനെ ഒരു കള്ളി പോലെയൊക്കെ ആക്കിയിട്ടൊക്കെ സെറ്റ് ചെയ്യുക. എല്ലാത്തിലും പ്രോപ്പറായിട്ടുള്ളൊരു ഫിൽട്രേഷൻ സെറ്റപ്പ് കൊടുത്താൽ മതി. അപ്പോൾ ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ നമ്മളെ വീഡിയോൻ്റെ ലാസ്റ്റിലേക്കൊക്കെ ഉണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ലുക്ക് എങ്ങനെ കിട്ടും അക്വേറിയം സെറ്റ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ നമ്മളൊരു ഹീറ്ററും അതേപോലെ തന്നെ അക്വേറിയത്തിന് ഒരു ടോപ്പും കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഈ ഹീറ്റർ വെക്കുന്നത് ഈ ഒരു മീനിന് വൈറ്റ് സ്പോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊന്ന് പ്രോപ്പറായിട്ട് ക്യൂർ ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു മീൻ പുറത്തേക്ക് ചാടാനുള്ളൊരു ടെൻഡൻസി കാണിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അക്വേറിയത്തിന് ഒരു ടോപ്പ് വെക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്താൽ നമ്മൾ അക്വേറിയത്തിന് വെക്കേണ്ട കുറച്ച് വർക്കുകളൊക്കെ കഴിഞ്ഞ് അടുത്ത നമ്മളൊരു ഫിഷിൻ്റെ ജെൻഡർ ഐഡന്റിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൽസ് ആയിരിക്കും ഫീമെയിലിനെക്കാളും കുറച്ചുകൂടി സൈസ് ഉണ്ടാവും, അതേപോലെ തന്നെ കളറേഷൻ ഉണ്ടാവും. പിന്നെ മെയിൽസിൻ്റെ ഒരു ഫിൻസ് ഒക്കെ നല്ല ലെങ്ത് ആയിരിക്കും, ഫീമെയിൽസിന് ലെങ്ത് കുറവായിരിക്കും, ബോഡി സൈസും ഫീമെയിൽസിൻ്റെ കുറവായിരിക്കും. പിന്നെ അതേപോലെ തന്നെ മെയിൽസിന് ഏറ്റവും അട്രാക്ഷൻ അവരെ ഹെഡാണ്, നല്ലൊരു അടിപൊളി ഹെഡ് ഉണ്ടാവും, ഫീമെയിൽസിന് ആ ഒരു ഹെഡ് ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഫീമെയിൽസിൻ്റെ ഈ ഒരു എഗ് ഇടാനുള്ള ടൈം ആകുമ്പം അവരെ വയറിന് അടിഭാഗത്തായിട്ട് നല്ലൊരു റെഡ് ഷെയ്ഡ് ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ എഗ് ട്യൂബ് ചെറിയ രീതിയിലൊക്കെ പുറത്തേക്ക് ഇങ്ങനെ വരാനുള്ളൊരു സംഭവമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഇവരെ ജെൻഡർ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക. പിന്നെ അതേപോലെ തന്നെ ഇവർ ബ്രീഡിംഗ് എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ഡിവിഷൻ വെച്ചിട്ട് നമുക്ക് മെയിലിനെ ഫീമെയിലിനെ സെപ്പറേറ്റ് ചെയ്തിടാം. പിന്നെ അതേപോലെ തന്നെ മെയിൽസ് പൊതുവേ ഫെർട്ടിലിറ്റീൻ്റെ ഒരു സീനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ബ്രീഡർ എപ്പോഴും 2 or 3 പ്രൂവൺ ആയിട്ടുള്ള മെയിൽസിന് കയ്യിൽ വെക്കുക. ഫീമെയിൽസ് എല്ലാം എഗ് ചെയ്യും. അപ്പോൾ അങ്ങനെ എഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഡിവിഷൻ ഒഴിവാക്കി മെയിലിനെ റിലീസ് ചെയ്ത് കൊടുത്താൽ മെയിൽ അത് ഫെർട്ടൈൽ ചെയ്ത് അങ്ങനെ എഗ് ഹാച്ച് ആവും. നമുക്ക് ആർട്ടിമി കൊടുത്ത് അങ്ങനെ റേസ് ചെയ്തെടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഇവർക്ക് പ്രോപ്പറായിട്ടുള്ള കെയർ കൊടുത്തില്ലെങ്കിൽ ബേബീസൊക്കെ ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളെ ഫ്ലവറോൺ ഒരുപാട് കളർ വേരിയൻസിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഈ ഒരു ഫ്ലവറോണിൻ്റെ അപ്ഡേഷനിൽ ഞാൻ പറയാം. പിന്നെ അടുത്ത നമ്മളെ ഫ്ലവറോണിന് കോമൺ ആയിട്ട് വരുന്നൊരു ഡിസീസ് ഓസ്കാറിന് വരുന്ന പോലെ തന്നെയുള്ള സെയിം ആയിട്ടുള്ള ഡിസീസാണ് ഹോൾ ഇൻ ദ ഹെഡ്, ബോഡിയിൽ വരുന്ന ചെറിയ ഇച്ച്നെസ്, പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഡൈജസ്റ്റീവ് ബ്ലോക്കേജ്. നമ്മൾ ഈ ഒരു ഫ്ലവറോൺ പൊതുവെ ഈ ഒരു ചെമ്മീൻ, ചിക്കൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കഴിക്കുക. ഓസ്കാറിൻ്റെ സെയിം ഡയറ്റാണ്. അപ്പോൾ അത് ദഹിക്കാണ്ട് വരുന്ന ചെറിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു വാട്ടർ ചേഞ്ച് കൊടുത്താൽ തന്നെ ഈ ഒരു ഹോൾ ഇൻ ദ ഹെഡും ഇച്ച്നെസ് ഒക്കെ കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയുള്ളൂ നമ്മളെ ഫ്ലവറോണിനെ പറ്റിയുള്ളത്. അപ്പോൾ അടുത്ത് നിങ്ങൾക്ക് ഫ്ലവറോണ നല്ല ബെസ്റ്റ് റേറ്റിൽ വേണോ, വേറെ അങ്ങോട്ടും പോകണ്ട, നമ്മളടുത്തേക്ക് വന്നാൽ മതി. നമ്മൾ ഹോം ബ്രീഡ് ചെയ്ത് നമ്മളെ ഫ്രണ്ട് ഹോം ബ്രീഡ് ചെയ്ത് ഇറക്കിയെടുക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിൽ നല്ല കളറേഷനിൽ ഒരു സാധാരണക്കാരന് ഒതുങ്ങുന്ന രീതിയിലുള്ള റേറ്റിൽ നമുക്ക് വീട്ടിൽ പെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന അത്യാവശ്യം നല്ലൊരു ഹെഡ് പോപ്പ് ഒക്കെ വരുന്ന സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉള്ള ഫ്ലവറോൺസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജായ ഓസ്കിലിഡ് സെക്യൂരിറ്റിക്സിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് എന്തായാലും അതിൽ മെസ്സേജ് അയച്ചാൽ സ്റ്റോക്ക് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് റേറ്റ് തന്നെ അതിനെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്തില്ല. പിന്നെ നമ്മൾ ഫ്ലവറോൺ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബെസ്റ്റ് റേറ്റിൽ ഫ്ലവറോൺ വേണമെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം പേജ് നമ്മൾ ഓസ്കിലിഡ്സിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അതിലൊന്ന് കയറിയിട്ട് നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണെങ്കിൽ നമ്മൾ എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു ബെസ്റ്റ് റേറ്റിൽ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് നല്ലൊരു വീഡിയോ പിന്നെ ദിവസം കാണാം. അതിലേക്കും ബൈ.